പെൺകരുത്താണിവർ. ശാരീരികമായും മാനസികമായും കരുത്തരായ തീയും പുകയും ദുരന്തവും ഒരുപോലെ നേരിടാനും രക്ഷകരാകാനും പാകപ്പെടുത്തിയവർ. സംസ്ഥാന അഗ്നിരക്ഷാസേനയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായി ഇനി 82 സ്ത്രീകൾ. സേനയിലെ ആദ്യ വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരാണ് ഫയർ സ്റ്റേഷനുകളിൽ ചുമതലയേൽക്കാനായി ഒരുങ്ങുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിലേക്കുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ വലിയ വനിതാ ബാച്ചാണ് തൃശൂരിലെ ഫയർ അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയത്. സെപ്റ്റംബർ 4 ആരംഭിച്ച പരിശീലന പരിപാടി അവസാനഘട്ടത്തിലാണ്. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് 15 പേരും മറ്റ് ജില്ലാ ആസ്ഥാനങ്ങളിൽ 5 പേർ വീതവുമാണ് ഉണ്ടാവുക. എല്ലാ ആധുനിക സുരക്ഷാ പ്രവർത്തന പരിപാടികളിലും ഇവർക്ക് തീവ്ര പരിശീലനം നൽകിയതായി റീജിയണൽ ഫയർ ഓഫീസർ MG രാജേഷ് ന്യൂസ് ലീഡറോട് പറഞ്ഞു. കഴിഞ്ഞ നാളുകളിലായിട്ട് വിവിധ പരിശീലനങ്ങൾ, മൗണ്ടനീറിംഗ് ആണെങ്കിലും അതേപോലെ തന്നെ ലൈവ് ഫയറിലേക്ക് എക്സ്പോസ്ഡ് ആകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ സീവേജ് റെസ്ക്യൂ, വെൽ റെസ്ക്യൂ, കിണറ്റിനകത്ത് അകപ്പെട്ട ആളിനെ രക്ഷിക്കുന്നത്, ഇരുട്ട് മുറികളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം, അങ്ങനെ വിവിധങ്ങളായ രക്ഷാപ്രവർത്തന രീതികൾ, അതേപോലെ തന്നെ ആപദാമിത്രയുടേതായിട്ടുള്ള പ്രത്യേകതരം പരിശീലനങ്ങൾ, അതായത് വെള്ളത്തിൽ പോകുന്ന ആൾക്കാരെ രക്ഷിക്കാനുള്ളത്, അതിൽ ഇംപ്രവൈസ്ഡ് ഡിവൈസസ് ഉണ്ടാക്കുന്ന രീതികൾ, ഇതെല്ലാം തന്നെ ഒരു പരിശീലനത്തിലൂടെ ആർജിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും നല്ലൊരു ബാച്ചായിട്ട് നമുക്കിവിടെ നിന്ന് പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ എല്ലാവരും ഒത്തുചേർന്നിട്ട്, ഞങ്ങളുടെ പരിശീലകരെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ട് ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമാണ് ആകെ പരിശീലനം. അക്കാദമിയിലെ 6 മാസത്തെ അടിസ്ഥാന പരിശീലനത്തിനു ശേഷം വിവിധ നിലയങ്ങളിൽ 6 മാസം സ്റ്റേഷൻ പരിശീലനവുമാണ്. സൈനിക പരിശീലനം കഴിഞ്ഞാൽ ഏറ്റവും അധികം കഠിനമായ പ്രായോഗിക പരിശീലനം നൽകുന്നത് അഗ്നിരക്ഷാസേനയിലാണ്. ഇതാണ് ഈ 82 പേരും വിജയകരമായി പൂർത്തിയാക്കിയത്. ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് വൈകാതെ നടക്കും. മുഖ്യമന്ത്രിയായിരിക്കും സല്യൂട്ട് സ്വീകരിക്കുക.